ഹായ് ഹലോ നമസ്കാരം ഞാൻ ഷൈജു ദാമോദരനാണ് ഇന്നത്തെ യൂട്യൂബ് വീഡിയോയിൽ നമ്മളോടൊപ്പം എത്തുന്നത് മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ മലയാളി ഫുട്ബോളർ ശ്രീ യു ഷറഫ് അലിയാണ് നമുക്കറിയാം കേരള പോലീസിൽ നിന്നും 36 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം സേവനത്തിന് ശേഷം അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം വിരമിച്ചു സോ അദ്ദേഹത്തിന്റെ കൊച്ചു ചിന്തകൾ ഫുട്ബോളിനെ കുറിച്ചുള്ള ചില ഓർമ്മകൾ നമ്മളുമായി പങ്കുവെക്കാൻ ശ്രീ യു ഷറഫ് അലി സന്നിഹിതനാണ് കൂടുതൽ മുഖവരിയില്ലാതെ ഒരു പരിചയപ്പെടുത്തലും മലയാളി ഫുട്ബോൾ സമൂഹത്തിനിടയിൽ ആവശ്യമില്ലാത്ത ശ്രീ യു ഷറഫ് അലിയുടെ ഓർമ്മകളിലേക്കും അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ചിന്തകളിലേക്കും നമുക്ക് കടക്കാം ആദ്യ ചോദ്യത്തിലേക്ക് അരീക്കോട് കരട്ടമ്പിൽ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് ഞാൻ ഫുട്ബോളർ അല്ലായിരുന്നുവെങ്കിൽ ഒരു ഒരു മികച്ച കർഷകന്റെ മകൻ എന്നുള്ള നിലക്ക് കർഷക രംഗത്ത് കാർഷിക രംഗത്ത് തന്നെ തുടരാനാണ് സാധ്യത. എന്റെ ബ്രദർ ഒക്കെ ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളായതുകൊണ്ട് ഒരു പക്ഷേ ബിസിനസ്സിലേക്കും തിരിഞ്ഞേക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഫുട്ബോൾ എന്റെ ലൈഫിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാനത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉയർന്ന പദവിയിൽ ഞാൻ എത്തില്ല എന്നുള്ളത് എനിക്ക് ഓർമ്മ. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഈ രംഗത്ത് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക, പ്രാക്ടീസിന് മുടക്കം കൂടാതെ നല്ല മനസ്സോടുകൂടി സത്യസന്ധമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിച്ചാൽ വിജയം ലഭിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. പുതിയ കാലഘട്ടത്തിലെ ഇന്ത്യൻ ഫുട്ബോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു മെച്ചപ്പെട്ടിട്ടുണ്ട്, ലോക നിലവാരം വെച്ച് നോക്കുമ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ ലോകരാഷ്ട്രങ്ങൾ ഫുട്ബോൾ രംഗത്ത് ഒരു കുതിപ്പ് നടത്തി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ലോക ഫുട്ബോളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ പിന്നിൽ തന്നെ എന്ന് തോന്നിയാൽ ഈ അടുത്ത കാലത്ത് ISL പോലെയുള്ള ഫുട്ബോൾ ടൂർണമെന്റുകൾ ഇന്ത്യയിൽ വന്നപ്പോൾ ഫുട്ബോൾ രംഗത്ത് ഒരു ഉണർവ് വന്നിട്ടുണ്ട് എന്നത് യാതൊരു സംശയമല്ല. കേരള പോലീസിന്റെ ഫുട്ബോൾ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ കഴിഞ്ഞ 10-20 വർഷക്കാലം കേരള ഫുട്ബോളിന് കേരള പോലീസ് ഒരു വലിയ സംഭാവന തന്നെ ചെയ്തിരുന്നു. കേരള പോലീസിന്റെ ഉയർച്ചയും താഴ്ചയും കേരള ഫുട്ബോളിന്റെ ഉയർച്ചയും താഴ്ചയുമായിട്ട് നമുക്ക് കാണാൻ കഴിയും. 1985 മുതൽ 1995 വരെയുള്ള കാലഘട്ടത്തിലാണ് കേരള പോലീസ് ഏറ്റവും മികവ് പുലർത്തിയിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ കേരള ഫുട്ബോളിന്റെ ഉയർച്ചയും നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാം ഏറ്റവും ഉയർന്നു നിന്നിട്ടുണ്ട്. കേരള പോലീസിന് ചെറിയ തോതിലെങ്കിലും തളർച്ച സംഭവിച്ച സമയത്ത് കേരള ഫുട്ബോളിനും ആ ഒരു പോരായ്മ അല്ലെങ്കിൽ വീക്ക്നെസ് നമുക്ക് കാണാൻ കഴിയും. ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് കേരള പോലീസിനെ അല്ലെങ്കിൽ കേരള പോലീസിലൂടെ കേരള ഫുട്ബോളിന് ഒരു വലിയ ഉണർവ് നൽകാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കേരള പോലീസിന്റെ റിക്രൂട്ട്മെന്റ് തലത്തിൽ സ്പോർട്സ് റിക്രൂട്ട്മെന്റ് നല്ല രീതിയിൽ നടത്തി മികച്ച ഫുട്ബോൾ കളിക്കാരെ കേരള പോലീസിലേക്ക് ആകർഷിച്ച് ജോലി സാധ്യതകൾ നിലനിർത്തുകയാണെങ്കിൽ അത് കേരള പോലീസിന് ഒരു കേരള ഫുട്ബോളിന് ഒരു വലിയ മുതൽക്കൂട്ടാവുകയും കേരള ഫുട്ബോള് പഴയ കാലത്തെ പോലെ തന്നെ മികച്ച രീതിയിൽ ഉയർന്നു നിൽക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ലൈഫ് ഔദ്യോഗിക ജോലിയിൽ നിന്നാണ് ഞാൻ വിരമിക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിക്കട്ടെ. ഒരുപക്ഷെ ഒരു ഫുട്ബോളർ എന്ന് ഫുട്ബോൾ രംഗത്ത് പല രംഗങ്ങളിൽ പ്രവർത്തിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഫുട്ബോളിൽ നിന്ന് എനിക്ക് ഒരിക്കലും മാറി നിൽക്കാൻ സാധിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രവർത്തിക്കണം മതിയായ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. ഞാൻ പലപ്പോഴും എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒരു ആലോചിക്കാറുണ്ട് ഒരു മികച്ച രീതിയിലുള്ള അക്കാഡമി തുടങ്ങുന്നതിനെ കുറിച്ച്. അതുപോലെ തന്നെ കേരളത്തിലെ പല ക്ലബ്ബുകളുണ്ട്, ക്ലബ്ബുകൾ നടത്തിക്കൊണ്ടുപോകുന്ന അക്കാഡമികളുമായി സഹകരിച്ചിട്ട് അല്ലെങ്കിൽ കേരളത്തിലെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കാറുണ്ട്. ഒരു കാര്യം എനിക്ക് ഉറപ്പു തരാൻ പറ്റും, ഞാൻ എൻ്റെ റിട്ടയർമെന്റ് ലൈഫ് തീർച്ചയായിട്ടും ഫുട്ബോളിന് തന്നെ വിനിയോഗിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോ ഇത്രയും നേരം നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളോടൊപ്പം നല്ല കുറെ നേരം ചെലവിട്ട ശ്രീ യു ഷറഫ് അലിക്ക് എല്ലാവിധമായ നന്ദിയും രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ലൈഫിന് ഭാവി ജീവിതത്തിന് ആയുരാരോഗ്യ സൗഖ്യ സൗഭാഗ്യങ്ങൾ നേരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ വൈകാതെ തന്നെ
ഒരു ഷറഫ് അലി സോക്കർ അക്കാദമിയുടെ ഉദ്ഘാടന വാർത്ത നമ്മളിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷയോടെ വിട വാങ്ങുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ദെൻ സബ്സ്ക്രൈബ്. സൈനിങ് ഓഫ്, ദിസ് ഇസ് ഷൈജു ദാമോദർ.